എല്ലാ കാലത്തും ക്രിക്കറ്റിൽ വളരെ വാല്യബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് ടോം മൂഡി. ഇപ്പോഴും അതിന് യാതൊരു മാറ്റവും ഇല്ല. ഏഷ്യ കപ്പിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ സൂര്യകുമാർ യാദവിനെ ടീമിൽ എടുത്തതിനെതിരെയാണ് ഇപ്പോൾ ടോം മൂഡിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. അണ്ണൻ പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇതുവരെയും സൂര്യകുമാർ യാദവ് വൺ ഡേ ഇന്റർനാഷണലിൽ തന്റെ കഴിവ് തെളിയിച്ചിട്ടില്ല. നമ്മൾ ജസ്റ്റ് സ്റ്റാറ്റ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ 26 ഏകദിന മത്സരങ്ങളിൽ നിന്നും 24 ഇന്നിങ്സുകളിൽ നിന്നായിട്ട് 511 റൺസ് മാത്രമാണ് സൂര്യകുമാർ യാദവ് അടിച്ചത്. അതായത് 24 ഇന്നിങ്സിൽ നിന്നും 511 റൺസ് മാത്രമാണ് സൂര്യക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 2023 10 ഏകദിന മത്സരങ്ങളാണ് സൂര്യകുമാർ യാദവ് കളിച്ചത്. ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ആവറേജ് എന്ന് പറയുന്നത് വെറും 14 റൺസാണ്. ഈ ഒരു സാഹചര്യത്തിൽ സൂര്യകുമാർ യാദവിനെ ഏഷ്യ കപ്പ് ടീമിൽ എടുത്തത് ബുദ്ധിശൂന്യമായ തീരുമാനമാണ്. സൂര്യയുടെ ഭാഗ്യം കൊണ്ടാണ് ടീമിൽ വന്നത് എന്ന ടോം മൂഡിയുടെ നിരീക്ഷണത്തിനെ നമുക്ക് വേണമെങ്കിൽ പിന്താങ്ങാൻ കഴിയും. മൂഡിയുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ടീമിലെത്തിയത് ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്ന താരങ്ങളിൽ ഒരാളാണ് സൂര്യകുമാർ യാദവ്. നമ്മളെല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു കളിക്കാരനാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ 50 ഓവർ മത്സരത്തിൽ ഇതുവരെയും സൂര്യകുമാർ യാദവ് തന്റെ കഴിവ് തെളിയിച്ചിട്ടില്ല. അവൻ T20 ഒരുപാട് കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മറക്കുന്നില്ല എന്നുകൂടി ടോം മൂഡി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലും നല്ല ഓപ്ഷനുകൾ ഇന്ത്യക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ജയ്സ്വാളിനെ പോലെ ഒരു പ്രായം കുറഞ്ഞ താരത്തിനെ ടീമിലേക്ക് ഇൻസ്റ്റോൾ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു റെസ്റ്റ് സ്പിന്നറെ കളിപ്പിക്കാൻ പറ്റുമായിരുന്നു. ഇത്തരത്തിലുള്ള ഓപ്ഷനുകൾ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു പരീക്ഷണം എന്ന നിലയിൽ സൂര്യകുമാർ യാദവിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് സൂര്യയുടെ ഭാഗ്യം എന്നാണ് ടോം മൂഡിയുടെ നിരീക്ഷണം.